ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമൻസ് കിച്ചണിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഈ ചാനലിലൂടെ എനിക്കറിയാവുന്ന കുറച്ച് റെസിപ്പികൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊള്ളി ചിക്കനാണ്. ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മളിത് ഫ്രൈ പാനിലാണ് ചെയ്തെടുക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കൊള്ളി ചിക്കനിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ച് ഇതുപോലെ ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്ത് എടുക്കണം. തീരെ കട്ടി ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒരു പച്ചമുളക്, 4 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ നാരങ്ങ നീര്, 3 അല്ലി വെളുത്തുള്ളി, 1 പീസ് ഇഞ്ചി, കുറച്ച് ഒലീവ് ഓയിൽ. ഇത് കസൂരി മേത്തിയാണ്, ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചത്, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഈ ചിക്കൻ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള സ്ക്വയർ എടുത്തിട്ടുണ്ട്. ഇത് ഇനി വീട്ടിലില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെയുള്ള പച്ചയിറക്കൽ എടുത്താൽ മതി. അത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ അത് ഇല്ലയെന്ന് വെച്ച് ആരും ട്രൈ ചെയ്യാതിരിക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊള്ളി ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീര് ചേർക്കാം. പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ക്വയറിൽ കോർത്തെടുക്കാം. ചിക്കൻ ഇതുപോലെ ഓരോ പീസ് എടുത്തിട്ട് ഇതിലിങ്ങനെ കോർത്തെടുക്കാം. ഒരു സ്ക്വയറിൽ നമുക്ക് 3 പീസ് വെച്ച് കോർത്തെടുക്കാം അതുപോലെ. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ സ്ക്വയറും ചിക്കൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗവിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫ്രൈ പാൻ ആണെങ്കിൽ അതായാലും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് എണ്ണ മതി ഇതിൽ. നമുക്ക് ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം വെച്ച് കൊടുക്കാം. ഫ്ലെയിം വളരെ കുറച്ചേ ഇടാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ഡിഷാണ്. കാരണം ചിക്കൻ പീസ് തീരെ കനം കുറച്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി 1 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൈ കൊള്ളാതെ സൂക്ഷിക്കണം, ഇത് ചൂടുണ്ടാവും. നമുക്കല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മെല്ലെ അമർത്തി കൊടുക്കാം.
നമുക്ക് ഒരല്പം ഓയിൽ നമുക്ക് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് ഓയിൽ മതി. സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്നും കൂടി മറിച്ചിട്ട് കൊടുക്കണം. എന്നാലേ രണ്ട് സൈഡും ഒരേപോലെ വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ നമുക്കിത് വേവിച്ചെടുക്കാം. ഗ്രിൽ ചെയ്യുന്ന പോലെ തന്നെയാണിത്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊള്ളിച്ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സേവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഈസി പൊള്ളിച്ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഡിഷാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.